അതെ, ഒരു സെക്കൻഡ്. വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിയിൽ മെമ്പറാകാൻ മറക്കല്ലേ. നമസ്കാരം എല്ലാവർക്കും. കഴിഞ്ഞ നമ്മുടെ ആ ഒരു സിംഹത്തിൻ്റെ വീഡിയോ പിന്നെ ട്രെൻഡിങ് നമ്പർ 1 കയറി ഒരുപാട് വ്യൂവേഴ്സൊക്കെ വന്ന് ഒരുപാട് നന്ദി കേട്ടോ, ഒരുപാട് നന്ദി. കാരണം എനിക്ക് കഴിഞ്ഞ സുഖമില്ലായിരുന്നു. കാരണം ഭയങ്കര തലവേനയും ഒക്കെ ആയിട്ട് ഞാൻ ഉറക്കമേ ഇല്ല കുറേ ദിവസമായിട്ട്. ഒരുപാട് ഓട്ടം തന്നെയാണ്. ഓട്ടം എന്ന് വെച്ചാൽ നല്ല ഓട്ടം ഓരോ കണ്ടന്റിന് വേണ്ടിയിട്ട്. അപ്പം പകുതി ഉറക്കത്തിലൊക്കെ ഞാൻ എഡിറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ വലിയ എഫക്റ്റോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നാച്ചുറലായിട്ട് കയറ്റിയത്. പിന്നെ അതിൻ്റെ ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ ഞാൻ സിമ്പിളായിട്ട് ഇട്ട് വേഗം കിടന്ന് ഉറങ്ങിയത്. എന്നിട്ട് കൂടി പിന്നെ എന്താ പറയുക, നല്ല രീതിയിൽ ആ വീഡിയോന് ഒരുപാട് ആൾക്കാർ കണ്ടു. കാരണം കണ്ടന്റിൻ്റെ ക്വാളിറ്റിയാണ്. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ നല്ല കണ്ടന്റ് ആണെങ്കിൽ ഒരുപാട് ആൾക്കാർ കാണുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. വീഡിയോ ക്വാളിറ്റി ഇല്ലെങ്കിലും അതിന് ഒറ്റ ഒരു ഉദാഹരണമുണ്ട് കഴിഞ്ഞ എപ്പിസോഡ്. പിന്നെ വേറെ എന്താ പറയുക, നമ്മളിപ്പോൾ ഉള്ളത് ദുബായാണ്, ദുബായ് മറീനയിലാണ്. നിങ്ങൾ കണ്ടോ, ഇവിടെ നമ്മൾ വന്നിട്ടുള്ളത് ജെറ്റ് സ്കീ ചെയ്യാൻ കേട്ടോ. ജെറ്റ് സ്കീയിൽ നമ്മളിങ്ങനെ പോയിട്ട് അവിടെ പാംതുമേര പിന്നെ അതുപോലെ സ്ഥലങ്ങളൊക്കെ പോയിട്ട് കറങ്ങിയിട്ട് വരും. പിന്നെ ജെസ്സിയിൽ ഇവിടെ ഉണ്ട്. പിന്നെ വേറെ കാര്യം, ഞങ്ങൾ ഇന്ന് കമ്പനിക്ക് വന്നിട്ടുള്ള നമ്മുടെ ആ ഒരു സിംഹത്തിൻ്റെ എപ്പിസോഡിലെ ആൾക്കാരാണ്. റമീസ് ഉണ്ട് കൂടെ. കഴിഞ്ഞ എപ്പിസോഡിലെ താരങ്ങൾ നമ്മളെല്ലാവരും ഉണ്ട്. ചെറുതായിട്ടൊന്ന് ജെറ്റ് സ്കി റൈഡ് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ ടേൺ ചെയ്ത് വന്നതാണ്. എനിക്ക് വരണ അടിപൊളി ഉഷാറാക്കാം. പിന്നെ അതുപോലെ വേറെ കാര്യം, ഇന്ന് നമ്മളാണ് ജെറ്റ് സ്കി ചെയ്യുന്നത്. പക്ഷെ നാളത്തെ എപ്പിസോഡ് നമ്മളല്ല ചെയ്യുന്നത്. നാളെ നമ്മൾ UAE ചാമ്പ്യൻ ഉണ്ട് ജെറ്റ് സ്കി, അതുപോലെ ഫ്ലൈ ബോർഡ്. പിന്നെ നിങ്ങൾക്ക് അറിയാമെന്ന് അറിയില്ല, ഒരു ഷാർക്കിൻ്റെ ബോട്ടൊക്കെ ഉണ്ട് UAE. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചാമ്പ്യൻ ഉണ്ട്. ആ ചാമ്പ്യനുമായിട്ടാണ് നാളെ നമ്മൾ ഒന്നും കൂടി ഇതേ ലൊക്കേഷനിലേക്ക് വരും. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടേതായ രീതിയിലൊരു സാധാ ജെറ്റ് സ്കി കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം, സ്കിപ്പ് ചെയ്ത് കാണണം. നല്ല അടിപൊളി കാഴ്ചകളായിരിക്കും കേട്ടോ. കടലിൽ കൂടെ നമ്മൾ പോയിട്ട് പാം ജുമേരൊക്കെ കാണിക്കുന്നുണ്ട്. ഷബീർ ഖാൻ്റെ സ്റ്റൻസ്. ഓക്കെ, ഇതാണ് ലൊക്കേഷൻ കേട്ടോ. നമ്മൾ ചെയ്യാൻ നിൽക്കുന്ന ലൊക്കേഷൻ ഇത് ജുമേറിലെ ഫിഷിംഗ് ഹാർബർ 1, ഡെൽമ 1 ഫിഷിംഗ് ഹാർബർ 1 ഈ ഒരു ലൊക്കേഷൻ കേട്ടോ. അവിടെ നിങ്ങൾക്ക് ഡെൽമ മറൈൻ എന്നുള്ളൊരു ബോർഡൊക്കെ കാണാം. അപ്പോൾ നമ്മൾ ജെറ്റ് സ്കി ചെയ്യാൻ പോകുന്ന മെഷീൻസ് തന്നെ ആദ്യം പരിചയപ്പെടുത്തണം. മീൻസ് നമ്മളിപ്പോൾ വണ്ടി നോക്കിയാണ് പറയുന്നത്. ഇവരുടെ ഭാഷയിൽ ഇവർ പറയുന്ന പേരാണ് ജെറ്റ് സ്കി. ഓക്കെ, ഇവിടെ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. ഈ കമ്പനിയുടെ പ്രൊഡക്റ്റ് നമ്മൾ എടുക്കുന്നത് അക്വാ ബ്ലൂ എന്ന് പറഞ്ഞ കമ്പനിയുടെ പ്രൊഡക്റ്റ് എടുക്കുന്നത്. ഇതിൽ കോൺടാക്ട് നമ്പറൊക്കെ ഉണ്ട് കേട്ടോ. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇവരെ വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്ത് ബുക്ക് ചെയ്ത് വന്നാൽ മതി. ഇതാണ് നമ്മളിപ്പോൾ എടുത്ത് പോകുന്ന മെഷീൻസ്. നിലവിൽ ഇവിടെ 4 പീസേ ഉള്ളത്. 4 അതിൽ കൂടുതലുണ്ട്. കാണോ, സാധാരണ ബൈക്കില്ലേ, ആ ബൈക്കിൻ്റെ പോലെ തന്നെയാണ് ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. വലിയ വ്യത്യാസമൊന്നുമില്ല. ഇത് വെള്ളത്തിലൂടുന്നത്, അത് കാലിലൂടുന്നില്ല. ഒരു ബൈക്ക് ഓടിക്കുന്ന ഒരാൾക്ക് ഈ കാല് ഓടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. സേഫ്റ്റിയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഓരോരോ മോട്ടറും 1800 cc ആണ് എൻജിൻ വരുന്നത്. 1800 cc ആണ് എൻജിൻ വരുന്നത്. അപ്പോൾ ഈ 4 ഒരേ മോഡലാണ്. VXR എന്നുള്ള മോഡലുണ്ടോ, യമഹ കമ്പനിയുടേതാണ് മോഡലാണ്. പക്ഷേ ഇപ്പുറം വരുമ്പം യമഹയുടെ തന്നെ കുറച്ചും കൂടി എന്താ പറയുക, കുറച്ചും കൂടി സൂപ്പർ ചാർജർ, കുറച്ചും കൂടി സ്പീഡും കുറച്ചും കൂടി പവറും കൂടും കേട്ടോ. ഇതിന് ഓൾമോസ്റ്റ് 65 ലിറ്റർ ഫ്യൂൽ കപ്പാസിറ്റിയാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. 65 ലിറ്റർ ഫുൾ ടാങ്ക് അടിച്ചു കഴിഞ്ഞാൽ 4 മണിക്കൂർ 5 മണിക്കൂറൊക്കെ കണ്ടിന്യൂസിൽ റൺ ചെയ്യാൻ പറ്റും. പിന്നെ എന്താ പറയുക, നമുക്ക് ഇവിടെ ചവിട്ടി നല്ല കംഫർട്ടായിട്ട് ഇങ്ങനെ ഇരിക്കാം. പുറകിലിരിക്കാം, അതുപോലെ ഫ്രണ്ടിലിരിക്കാം. ഓൺ ബട്ടൺ ഉണ്ട്, സ്റ്റാർട്ട് ബട്ടൺ ഉണ്ട്. പിന്നെ ഈ കീ ഇല്ലേ, ഇതിൻ്റെ സേഫ്റ്റി കേട്ടോ. നമ്മളിപ്പോൾ ഇത് കയ്യിലിടുന്നല്ലേ, ഇന്ന് കയ്യിലിട്ടിട്ട് നമ്മൾ വെള്ളത്തിലൊക്കെ വീണിട്ട് നമ്മുടെ ഇതുമായിട്ട് കണക്ഷൻ, ഈ വയർ ഇതിന് മുകളിൽ വലിഞ്ഞോ നമ്മൾ വെള്ളത്തിൽ പോകുമ്പോൾ, അങ്ങനെയാണെങ്കിൽ ഓട്ടോമാറ്റിക് ജെറ്റ് സ്കി ഓഫ് ആയി പോകും കേട്ടോ. പിന്നെ സൈഡ് മിറേഴ്സ് ഒക്കെ ഉണ്ട്. ഇവിടെ 2 സൈഡ് മിറേഴ്സ് ഉണ്ട്. കാണാനുള്ള നല്ല റെഡ്സുള്ള സാധനമാണ്. ഇതൊക്കെ 2019 വേർഷനാണ്. ഇത് ഞാൻ പറഞ്ഞ സൂപ്പർ ചാർജർ. കാണാനൊക്കെ എല്ലാം സെയിം തന്നെ, പക്ഷേ അതിൻ്റെ എഞ്ചിനും പവറിൻ്റെ കാര്യത്തിൽ കുറച്ചുണ്ടാകും കേട്ടോ. ഇത് ബനാന റൈഡ്, ഈ ജെറ്റ് സ്കീൻ്റെ പുറകിൽ ഈ സാധനം കെട്ടി വെച്ച് നമുക്ക് ബനാന റൈഡൊക്കെ ചെയ്യാൻ പറ്റും ഇവിടുന്ന്. പിന്നെ സേഫ്റ്റിയുടെ ലൈഫ് ജാക്കറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ ലോക്കേഴ്സിൻ്റെ സംഭവങ്ങളുണ്ട്. പിന്നെ നമുക്ക് കുടിക്കാനുള്ള ജ്യൂസ് വെള്ളങ്ങളൊക്കെ ഇവർ തരും. നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇവർ ക്ലിയർ ആക്കി തരും കേട്ടോ. കണ്ടില്ലേ? ഇനി നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് ഇറക്കിയിട്ട് റൈഡ് പോകട്ടോ. ഇങ്ങോട്ടേക്ക് ഇതുവഴിയാണ് നമ്മളിപ്പോൾ റൈഡ് പോകേണ്ടത്. നമ്മുടെ പിന്നെ ലൈഫ് ജാക്കറ്റ് മസ്റ്റ് ആയിട്ട് ഇടണം കേട്ടോ. ഇടാണ്ട് പോകാൻ പാടില്ല. ഇതിപ്പോൾ നിങ്ങൾ കണ്ടോ, നമ്മൾ ആലപ്പുഴയിൽ നിന്ന് ഇട്ടിട്ടില്ല, ആ ഒരു പോലത്തെ അല്ല, ഇത് വേറെ തന്നെ സാധനമാണ്.
കുറച്ച് ക്വാളിറ്റി കൂടുതൽ കേട്ടോ. ആലപ്പുഴയിൽ നിന്ന് ഇട്ടത് കുറച്ചും കൂടി തടി കൂടുതലായിരുന്നു. അതാണ് മുപ്പര് പറഞ്ഞത്, പ്രോപ്പർ ലൈഫ് ജാക്കറ്റ്. എന്നുവെച്ചാല് ലുക്കിലല്ല കാര്യം, വർക്കിലാണ്. പിന്നെ നമ്മൾ പോകാൻ പ്രിപ്പയർ ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഷെബീർ ഇതിലാണ് പോകുന്നത്. ജസീലിനെ ഞാൻ ഇവരെ ട്രെയിൻ ഓർഡർ വിട്ടിട്ടുണ്ട്, കാരണം മൂപ്പര് ഭയങ്കര സ്റ്റണ്ടിങ് എല്ലാം ചെയ്യും വരും. അപ്പോൾ ജസീല ഹാപ്പി അല്ല, ആ ചിരിയെല്ലാം വരണം കേട്ടോ. അങ്ങനെ തന്നെ അവർ ഇറക്കിയിട്ടുണ്ട്. ബ്രോ കംപ്ലീറ്റ് സ്പീഡാ, ഫുൾ സ്പീഡ്, ഫുൾ സ്റ്റണ്ടിങ്. ഓൻ വരുമ്പോഴേക്കിട്ട് മൂത്രം വയ്ക്കണോ? ഓക്കെ ഷെബീറ സ്റ്റാർട്ട് ചെയ്ത് റിവേഴ്സ് എടുത്തോ. ഷെബീറിനെ ഡ്രൈവ് ഏൽപ്പിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ മലബാറിലെ ഏറ്റവും പ്രൊഫഷണലായ സ്റ്റണ്ടർ, ബൈക്ക് സ്റ്റണ്ടറാണ് ഷെബീർ. ആ ഷെബീർ ഇറങ്ങി. റിവേഴ്സ് എടുക്കട്ടെ ഷെബീർ, ഞാൻ ചവിട്ടി കയറിക്കോളൂ. മറിച്ചെടുക്കടാ, റിവേഴ്സ് എടുത്ത് വന്നിട്ട്. നീ നല്ല കളിയാണോ ബൈക്ക് ഓടിക്കാൻ? അങ്ങോട്ട് പോയിട്ട് തിരിച്ചു കൊടുക്കണെങ്കിൽ പോവാ. സംഭവം ഞാൻ ഷെബീർ നാട്ടിൽ നിന്ന് ബൈക്കിൽ ഒരുപാട് ഒരുമിച്ച് പോയതാണ്. നമ്മൾ ആദ്യമായിട്ട് ജെറ്റ് സ്കി റൈഡ് അടിക്കുന്നത്. പേടിയുണ്ടോ? എന്നോട് പേടിയുണ്ടോ? ആരോടാ ചോദിക്കുന്നത് അറിയാന്? ഓന് പേടിച്ചിട്ട് ഒരാൾ മുമ്പിലിരിക്കുന്നു, ഓനോടാണ് ചോദിക്കുന്നത്. എന്നോടോ ബാലം? ഓ ഒന്നുകൂടി പറഞ്ഞ ഡയലോഗ് കണ്ടില്ല. മെല്ലെ മെല്ലെ പോയാൽ മതി. ജസ്റ്റ് ഒരു ടച്ചിന് തന്നെ പറക്കുന്നുണ്ട്. 1500 cc ആണ്. മെല്ലെ ക്ലിക്ക് ചെയ്ത് മെല്ലെ ക്ലിക്ക് ചെയ്ത് കുറെ പാറയുണ്ട്, മാത്രമേ ചെയ്യാൻ പറ്റും. നമ്മൾ പോകുന്ന ലൊക്കേഷൻ ഞാൻ കാണിച്ചതാ. അടിപൊളി ലൊക്കേഷൻ കേട്ടോ. നമ്മളെ ബൈക്കേഴ്സ് ഇങ്ങനെ പിടിക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ. നമ്മൾ ബൈക്കേഴ്സ് എന്ത് ചട്ടി പിടിച്ചാലും നമ്മൾ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ ഇങ്ങനെ. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇവിടുന്ന് മെല്ലെ പോകാൻ പറ്റും. ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് സ്പീഡിൽ പോകേണ്ടത്. ആ ഇവിടെ പാറയിലുണ്ടല്ലോ. പിന്നെ ഇവിടെ സ്പീഡ് ലിമിറ്റ് ഉണ്ട്. പഴയ ബോട്ട്സ് ഒക്കെ ഉണ്ട് ഇവിടെ, നല്ല സീനാണ്. നോ സെക്കൻഡ് ഹാൻഡ്, ഫ്രഷ് പീസ് കൊടുക്കുന്നോ? ഇതെല്ലാം സെക്കൻഡ് ഹാൻഡ് എന്നല്ല, ഇതെല്ലാം സെക്കൻഡ് ഹാൻഡാ. മെല്ലെ മെല്ലെ പോയാൽ കേട്ടോ, അവർ സ്പീഡാക്കാണ്ട്. സ്പീഡൊക്കെ തോന്നണോ? നമ്മുടെ ജസീലിലെ വെള്ളത്തിലുള്ള പ്ലാനുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജസീലിൽ പോകുന്ന ഓരോ ട്രെയിനറുടെ കൂടെയാണ്. അതുകൊണ്ട് നല്ല സ്പീഡ്. ബർത്ത്ഡേ കാര്യമായിട്ട് പണിയൊന്നും കൊടുത്തില്ല. ഇന്ന് നമുക്ക് പിന്നെ ശരിയാ. യാ ബ്രോ സ്റ്റണ്ട് സ്റ്റണ്ട് ഡു എ സ്റ്റണ്ട് വിത്ത് ഹിം. ഓനാണ് ഓടിക്കട്ടെ, അങ്ങനെ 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 അങ്ങനെ. ഓ പേടിക്കട്ടെ പേടിക്കട്ടെ, അങ്ങനെ അവന്നാ വരട്ടെ. പേടിച്ചിട്ട് ഒഴിക്കട മൂത്രയിക്കട വെള്ളത്തിൽ. ഇതോടുകൂടിയുള്ള പ്രശ്നങ്ങൾ തീരണം. ഇതോടുകൂടിയുള്ള പ്രശ്നങ്ങൾ തീരണം. ഗർഭിക്കണം വെള്ളത്തില്. സ്കൈഡൈവിന്റെ വീഡിയോയില് ജസീലിന് പേടിയില്ലാന്ന് പറഞ്ഞ ആൾക്കാരാണ് നിങ്ങൾ കണ്ടിപ്പോ. പോവാ പിടിച്ചോ, ഓരോ നേരം പിടിക്കണ്ട. ജസീല എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
സൺസെറ്റ് എങ്ങനെ അടിപൊളിയല്ലേ? അടിപൊളി സൺസെറ്റ് എടുത്ത് ഇവരൊക്കെ ഇവിടെ വെള്ളത്തിൽ കുളിക്കുന്നുണ്ട്. ജെസ്സിൽ അവിടെ കിളി പോയിട്ട് കിടക്കുന്നില്ല. വെള്ളത്തിൽ ഔട്ടടിച്ച പോലെ ഉണ്ട് സംഭവം. ഷെബീർ, ഞാൻ എന്തുകൊണ്ട് ഷെബീറെ ഓടിപ്പിച്ച ഷെബീർ ഏറിയ ഒരു ബൈക്ക് സെന്ററാണ്. സൂപ്പറായിട്ട് ഓടിച്ചോ. കാരണം ഈ ബൈക്ക് എന്ന് പറയുമ്പോൾ ഈ 2 ഹാൻഡിൽ ഇത് ഇതിന്റെ മുമ്പിൽ നിങ്ങൾ റോൾസ് റോയ്സിന്റെ അടുത്ത് ഈ 2 ഹാൻഡിലും ഉണ്ടായാലും പിള്ളേർ നല്ല വൃത്തിയിൽ ഓടിക്കും. വേറെ കാര്യം കേട്ടോ, ഭയങ്കര പവർഫുൾ സാധനമായിട്ട്. നമ്മളിപ്പം എന്താ പറയാ 1800 അല്ലേ വരുന്നത്, ഒരു ടച്ച് തന്നെ വണ്ടി വീലടിക്കുന്ന ഒരു ഫീല്. ഈ വഴികളല്ലേ ഇനി നമ്മളൊരു സെൽഫി ഇവിടെ ഇല്ലേ വ്യൂ ആയിട്ടില്ല. വ്യൂ ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഇതേ ഒരു വ്യൂ നോക്കിയാൽ ഇങ്ങനെ വ്യൂ ഇവിടുന്ന് ഒരു സൺസെറ്റ്. ഒരു സെൽഫി എടുക്കാലോ? നമുക്ക് സെൽഫി എടുക്കാം. സെൽഫി നമ്മൾ തിരിച്ചു പോകാട്ടോ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പം സമയം ഇരുടി. അപ്പോൾ ഇവിടെ ലിമിറ്റ് ഉണ്ട്. ഇത്ര സമയത്തിന് ശേഷം പിന്നെ കടലിൽ സ്ഥാനത്ത് ഇറങ്ങാൻ പാടില്ലെന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ സമയം കൂടെ മെല്ലെ പോകണം. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് സ്പീഡിൽ വന്ന് ഇവിടെ അങ്ങോട്ടേക്ക് മെല്ലെ സ്ലോലി എല്ലാം ആസ്വദിച്ച് എൻജോയ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് സ്പീഡിൽ പോയിക്കോട്ടെ, കുറച്ച് സ്പീഡിൽ പോയിക്കോട്ടെ. വേണ്ടാ കുറച്ച് വേണ്ടാ. എന്തെങ്കിലും ഹെൽപ്പ് വേണോ ചേട്ടാ? ഞങ്ങളുടെ വെള്ളത്തിലുണ്ട്. കേറിക്കോ കേറിക്കോ. നമ്മൾ പറഞ്ഞ പോലെ വണ്ടി ഓട്ടോമാറ്റിക് സ്വിച്ച് ഓഫ് ആയിട്ട് അതെ വണ്ടി ഓഫ് ആയിക്കോളൂ കേട്ടോ. എന്നോട് എന്ത് പറ്റി? വെള്ളം കയറിയാ മുക്കില്? ഇനിയിപ്പോ അങ്ങനെയല്ലേ പറയാൻ പറ്റും, ക്യാമറ ഓണല്ലേ? നമ്മുടെ ഒരു ലൈഫിന്റെ പാട്ടാണ് കടൽ എന്ന് പറഞ്ഞത്. ജെസ്കി അല്ല, കടലിൽ നീന്തും മുങ്ങും മീൻ പിടിക്കും സ്നോർക്കലിംഗ് ഡൈവിംഗ്. ഓക്കെ നമ്മളൊക്കെ അനുസരിക്കണേ. അടിപൊളി. അടിപൊളിയാണ്. എന്താ പറയാ, മുതലായി ഈ ഒരു ട്രിപ്പിന് നമുക്ക് ജെസ്കി അല്ലെങ്കിൽ ശരിക്കും മുതലായി. ഇപ്പോൾ അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ട് ഞാൻ ഡ്രൈവ് ചെയ്തത്, ഇത് ഓടിക്കാൻ ബെസ്റ്റ് ഷെബീറാണ്. കാരണം ഓന് കുറേ നേരം ബൈക്ക് ഓടിക്കാൻ ഫുള്ള് ഇങ്ങനെ കയ്യെല്ലാം എന്താ പറയുക തരിപ്പങ്ങ് മാറി കിട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്ക് മാറി ഇവനെ ഓടിച്ചിട്ട് പറഞ്ഞു. നമുക്കിനി അവിടെ പോയിട്ട് ജെസ്സിയിലെ അവസ്ഥ എന്താ നോക്കണം. ജെസ്സിയിൽ സംഭവം ഫുള്ള് ആ ഒരു മൂഡിൽ ഫുള്ള് നമുക്ക് പോയിട്ട് നോക്കാം ജെസ്സിയിലെ അവസ്ഥ എന്താണെന്നുള്ളത്. ഹബിലെത്തി നമ്മൾ പാർക്കിംഗ് സെന്റർ എങ്ങനെയുണ്ടായിരുന്നു? അത് നമ്മളോട് കഴിക്കണ്ടല്ലേ, നമ്മളെ വെറൈറ്റിക്ക് നിങ്ങളുടെ എടുക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു? അടിക്കുന്ന അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അതുകൊണ്ട് പറ. ഓ താങ്ക് യു. തൂക്കണ്ട, നല്ല കളർഫുൾ കേട്ടോ പുറകിൽ. അടിപൊളി. ഇവരെങ്ങനെയുണ്ടായിരുന്നോ? അടിപൊളിയായിരുന്നു, ഒന്നും പറയാല്ല. ഏതെല്ലാം എൻ്റെ ഒപ്പം വന്നിട്ട് എനിക്ക് മുതലല്ലേ. നാളെ ജെയിംസ് ബോണ്ട് സിനിമയിൽ നിന്റെ നായകനായിട്ട് കൊടുത്താൽ എനിക്ക് ജെറ്റ് സ്കി ചെയ്യാൻ പറ്റും, സ്കൈ ഡൈവ് ചെയ്യാൻ പറ്റും, റോക്ക് കേബിൾ ചെയ്യാൻ പറ്റും, സിപ്പ് ലൈൻ ചെയ്യാൻ പറ്റും, ഡെസേർട്ടിലുള്ള എല്ലാം എനിക്ക് പറ്റില്ല. അഡ്വഞ്ചർ എന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ അഡ്വഞ്ചർ. ഓക്കെ, ഒരു അഡ്വഞ്ചർ ട്രാവലർ എന്ന് വെച്ചാൽ ജെയിംസ് ബോണ്ടിന്റെ എല്ലാ പണിയെടുക്കും. നമ്മളങ്ങനെ ഇവിടെ എത്തി കാര്യമില്ല. ജെസ്സില ഓപ്പൺ ആയിട്ട് പറഞ്ഞേ, നീ കുടിച്ച വെള്ളത്തിന്റെ ടേസ്റ്റ് എന്തായിരുന്നു? നല്ല ഉപ്പായിരുന്നു. വേറെ മധുരമൊന്നുമില്ല.
നമ്മുടെ കൂടുതൽ ഏറ്റവും കൂടുതൽ വെള്ളം കൂടി ജെസ്സിയിലാണ്. ജെസ്സിയിൽ ട്രെയിനറുടെ കൂടെയാണ് പോയത്. പിന്നെ ഷെബീറും സൂപ്പറായിട്ട് റൈഡ് ചെയ്തിട്ടോ. ഞാൻ ശരിക്കും ഷെബീറിന് പുറകിൽ എൻജോയ് ചെയ്ത് നല്ലതാണ്. ഈവനിങ് വന്ന് ഒരു 4-5 ഒരു ഗ്രൂപ്പായിട്ട് വരണം. ഗ്രൂപ്പായിട്ട് എല്ലാവരും ഓരോന്നോരോന്ന് എടുക്കണം. സേഫാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. അവർ പറയുന്ന പോലെ കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് പോയാൽ മതി. സ്പീഡിൽ പോകാം, മെല്ലെ പോകാം. അതുപോലെ തന്നെ സൺസെറ്റ് കാണാം, ഇവിടെ ബുർജ് ഖലീഫ കാണാം, ബുർജുൽ അറബ് കാണാം, ഒരുപാട് യാട്ടുകൾ കാണാം. പിന്നെ യാട്ടുകൾ നടക്കുന്ന കലാപരിപാടികൾ കാണാം. ഷെബീറെ പറ, എന്തുണ്ട്, എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നു. നീയല്ലേ പറയണ്ടേ എങ്ങനെയായിരുന്നു? എന്റെ പറയാൻ കഴിഞ്ഞിട്ടല്ലേ? നീയല്ലേ ബാക്കിലിരുന്നേ? നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന അതേ ഫീൽ ഉണ്ട്. നാട്ടിൽ നിന്ന് പോകുന്ന അതേ ഫീൽ ഉണ്ട്. ഏത് കട്ടറോടി? ഏതായാലും നമ്മൾ സ്റ്റണ്ടിങ് ഇപ്പൊ ഫുള്ള് വീലിലടിക്കും. നീ കേട്ടില്ലല്ലോ, ഫുള്ള് എയറിലടിക്കുന്നില്ലോ. അതും ഓനെ എയറിൽ പോകാനെല്ലാം പഠിച്ചു കേട്ടോ. എയർ അടിക്കാനെല്ലാം പഠിച്ച് നേരെ വരുമ്പോൾ സ്പീഡിൽ പോയിട്ട് തുള്ളിക്കുക, എല്ലാം സംഭവങ്ങൾ പഠിച്ചു. ജെസില എന്റെ കണ്ണ് കാണിച്ചേ, കണ്ണൊക്കെ ചോന്ന് ഇതായിട്ട് നല്ല അടിപൊളിയാണല്ലോ. ഒന്ന് ഫിനിഷ് ചേട്ടാ. ഷെബീർ എന്റെ കണ്ണ് കാണിച്ചേ. മറ്റേ സായികുമാറിന്റെ ട്രോളില്ല, ചുവന്ന കണ്ണ് വന്നിട്ട് സായികുമാർ ഒരു വില്ലനായിട്ടുള്ള ട്രോളില്ലേ, ആ ട്രോൾ ഇനി മുതൽ കയറ്റാൻ 2 മുഖങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് കയറ്റിക്കോട്ടാ. വാസുവണ്ണൻ വെർഷൻ 1 വെർഷൻ 2. വേറെ കാര്യം എന്താ വെച്ചാൽ ഇന്നിപ്പോൾ നമ്മൾ ജസ്റ്റ് പോയിട്ട് വന്നു. സാധാരണ ഒരു ടൂറിസവുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റി ഇത്. നാളെ നമ്മൾ കാണുന്നത് ശരിക്കും അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആളാണ്. കാരണം UAE തന്നെ നാഷണൽ ചാമ്പ്യൻ. നമ്മൾ ഇന്ന് ചെയ്ത കാര്യങ്ങൾ ഇതൊക്കെ മൂപ്പര് ചെയ്യും. അതുപോലെ അതിൻ്റെ കൂടുതൽ ഷാർക്ക് ബോട്ട് എന്ന സംഭവമുണ്ട്, അത് ചെയ്യും. പിന്നെ അതുപോലെ മൂപ്പരുടെ ഫ്ലൈ ബോർഡ് അറിയാം, വെള്ളത്തിൻ്റെ മോളിൽ നിങ്ങൾ ഡാൻസ് കളിക്കുന്നത്, അതിൻ്റെയൊക്കെ ഇവിടുത്തെ നാഷണൽ ചാമ്പ്യൻ കേട്ടോ. ആ ചാമ്പ്യൻ്റെ കൂടെയാണ് നമ്മൾ നാളെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. മൂപ്പർ അങ്ങനെ വീഡിയോയിൽ വരാത്ത ടൈപ്പാണ്, പക്ഷേ നമുക്ക് അതിന് ഓപ്പർച്യൂണിറ്റി വേറൊരു ബേസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ മോവ്ലോഗിൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം, അവരുടെ വീഡിയോയിലൊക്കെ ഈ ഷാർക്ക് ബോട്ടിൻ്റെ ഒക്കെ ഒരു വീഡിയോ മൂപ്പരുണ്ടായിരുന്നു. നാളത്തെ എപ്പിസോഡിൽ മൂപ്പരാണ് ഞങ്ങളുടെ കൂടെ വരുന്നത് കേട്ടോ. എന്താ പറയാ, ബോട്ട് മുതലാളി ഒരുപാട് നന്ദി. നോ പ്രോബ്ലം, കീപ് ഇറ്റ് അപ്പ്. അപ്പോ അല്ല കണക്കിന് വെള്ളത്തിലേക്ക് പോകുന്ന സാധനല്ല മൈ ബോട്ട്. കാപ്പിത്തോട്ടത്തിൽ കഴിഞ്ഞിട്ട് ചായത്തോടൊന്നാണ് പിന്നല്ലേ, അതിൻ്റെ അപ്പുറം ഇവിടെ സൺസെറ്റ് സൺറൈസ് ഫുൾ പറയും. എല്ലാവർക്കും അറിയാം അല്ലേ? നിങ്ങൾക്ക് അറിയില്ല എൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. സമയം 8:30 ഞങ്ങളങ്ങനെ റൂമിലെത്തി. ഇപ്പം ഇനി വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും വീഡിയോ ഞങ്ങൾ ഷൂട്ട് ചെയ്തത് ശനിയാഴ്ചയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണാൻ ഞായറാഴ്ചയാണ്. എൻ്റെ എല്ലാ ദിവസവും വീഡിയോസ് പിറ്റേ ദിവസം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം കണ്ടു ഇപ്പോൾ 8:30 ഇപ്പോൾ റൂമിലെത്തി. ഇപ്പോൾ എനിക്ക് എഡിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യണം. എഡിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത് 9-10 മണി 11 മണി നമുക്ക് തീരും. പിന്നെ എല്ലാം റെൻഡറിങ് ആയിട്ട് നാളെ 8 മണിക്ക് ഞങ്ങൾക്ക് ആദ്യം പാം ജുമയിലെത്തണം. അവിടെ നിന്നാണ് നമ്മുടെ മറ്റേ ഈ നാഷണൽ ചാമ്പ്യൻ്റെ വീഡിയോസൊക്കെ വരുന്നത്. പിന്നെ വേറെ എന്താ പറയുക, ജെറ്റ് സ്കി ഇപ്പം ഞങ്ങൾ ചെയ്തത് 350 ദിർഹംസാണ് ഇപ്പം കൊറോണ കാലത്ത് അവർ ഓഫർ ഇട്ടിട്ടുള്ളത്. ചെറിയ റേറ്റിന് ചെയ്യാനാണ് നിങ്ങൾക്ക് ഷാർജയിൽ മംസാർ സൈഡ് വരെ 100 ദിർഹംസിനൊക്കെ കിട്ടും. പക്ഷേ നിങ്ങൾ കമ്പയർ ചെയ്യുവാണെങ്കിൽ അവിടുത്തെയൊക്കെ 600 cc വണ്ടികളാണ്. നമ്മളിപ്പം കണ്ടത് 1800 cc വണ്ടികളാണ്. പിന്നെ അവിടെ നമുക്ക് ലിമിറ്റ് ഉണ്ട്, ഒരു ചെറിയൊരു ഇട്ടാവട്ടത്ത് കിടന്ന് കറങ്ങുന്നുണ്ട്. പക്ഷേ എങ്കിലും നമ്മളിപ്പം ചെയ്തെടുത്താണെങ്കിൽ നമുക്ക് UAEയുടെ തന്നെ ഒരുപാട് ഭാഗങ്ങളോട് സഞ്ചരിക്കാൻ പറ്റും. പാം ജുമൈര, അതുപോലെ ബുർജുൽ അറബ്, ഇതൊക്കെ കാണാൻ പറ്റും. 1800 cc വണ്ടിയിൽ നമുക്ക് നല്ല ഹൈ പവറിൽ ഒരു അഡ്വഞ്ചറസ് ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് 350 ദിർഹംസ്. പിന്നെ ഇവിടെ ഇവരുടെ ഒരു ഇത് പ്രകാരം ഇംഗ്ലീഷുകാർക്കാണ് അധികം അവിടെ വരുന്നത് കേട്ടോ. അത്രയും ക്വാളിറ്റിയിലൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ 200 ദിർഹംസ് നോക്കണ്ട, നിങ്ങൾ നല്ല ഹെവി ആയിട്ട് തന്നെ എടുക്കും കേട്ടോ. അവരുടെ ഡീറ്റെയിൽസ് മുഴുവൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്തോ. എൻ്റെ റെഫറൻസ് നിങ്ങൾ പറഞ്ഞാൽ മതി. ഇപ്പോൾ 4-5 പേരൊക്കെ പോവുകയാണ്, ഒരാൾക്ക് ഫ്രീ ആയിട്ടൊക്കെ അവർ തരും. ഞാൻ അത് സംസാരിച്ച് വെച്ചിട്ടുണ്ട്. ഒരു പെയ്ഡ് പ്രൊമോഷൻ ഒന്നല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ മലയാളികളും കൂടി അവർക്ക് കസ്റ്റമേഴ്സായിട്ട് വന്നോട്ടോ. അതിന് മുതലാളിയും ഒരു കണ്ണൂരുകാരനാണ്. പിന്നെ വേറെ എന്താ പറയുക, അപ്പം നാളെ നല്ല കിടിലൻ നമ്മുടെ എന്താ പറയുക ആ ഒരു ഷാർക്ക് ബോട്ടും അതൊക്കെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ചിലപ്പോൾ അവിടെ പോയി കിട്ടുമോ ഇല്ലെന്ന് എനിക്കറിയാം. ഷാർക്ക് ബോട്ടിൻ്റെയും അതുപോലെ മൂപ്പരുടെ ഫ്ലൈ ബോർഡിൻ്റെ ഒരുപാട് അടിപൊളി സംഭവങ്ങളുണ്ട് മൂപ്പരുടെ. അതൊക്കെ ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് നാളെ കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഒരുപാട് നന്ദി സപ്പോർട്ട് ചെയ്യുന്നതിന്. നാളത്തെ എപ്പിസോഡ് കാണാം. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.